ഏതാന്ന് ബൈക്കെന്നറിയോ? മാരുതി സുസുക്കിയോ? ഏത് മോഡലാന്ന് വല്ലോ ധാരണയുണ്ടോ? എന്തേലും ഒരു മിനിറ്റ് എനിക്ക് ഒരു ചെറിയൊരു സംഭവം. ഈ ബൈക്ക് ഏതാണെന്നറിയോ? നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ അതിന് 10K സബ്സ്ക്രൈബ്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ന്യൂ വ്ളോഗ്. ദിസ് ഇസ് ലാസ്റ്റ് വോയേജ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫൈനലി 10K സബ്സ് കഴിഞ്ഞിരിക്കുവാണ്. നമ്മളിപ്പോൾ ഏകദേശം 10Kക്ക് മേളിൽ സബ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് നിങ്ങളോടെല്ലാം. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഇത്രയും ഒന്നും ആവത്തില്ലായിരുന്നു. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല ഇത്രയും സബ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. സോ ഹ്യൂജ് താങ്ക്സ് ടു എവരി വൺ. റിയാക്ഷൻ വീഡിയോസൊക്കെയാണ് ഈയിടെയായിട്ട് കൂടുതലായിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലത്തെ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുന്നതെന്ന് എന്നോട് പറഞ്ഞുകൊണ്ടാണ് കൂടുതലും അങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. ഇപ്പോൾ റിവ്യൂസും കാര്യങ്ങളൊന്നും നിർത്തിയിട്ടില്ല. റിവ്യൂസൊക്കെ ചെയ്യാം. റിവ്യൂസ് ബൈക്ക് കിട്ടുന്നതനുസരിച്ച് ഞാൻ പുതിയ ബൈക്സിൻ്റെ റിവ്യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റാൻഡമായിട്ട് ഗേൾസിനോട് പോയി ചോദിക്കുവാണ് എൻ്റെ ബൈക്ക് ഏതാണെന്ന് ഗസ് ചെയ്യാൻ അവരോട് ഗസ് ചെയ്യാൻ പറയുകയാണ് ഏത് ബൈക്കാണ് എൻ്റെ. ആ ബൈക്ക് അവർ കറക്റ്റായിട്ട് ഗസ് ചെയ്യാൻ പറയുന്നവർക്ക് ഒരു ഗിഫ്റ്റ് പോലെ എന്തെങ്കിലും, നമ്മളൊരു ഡയറി മിൽക്ക് സിൽക്കോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനാണ് പ്ലാൻ. നമുക്ക് നോക്കാം, അവരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നോക്കാം, എന്തൊക്കെ ഉത്തരങ്ങളാണ് പറയുന്നതെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞായിരുന്നു ഗേൾസിന് ആകെ അറിയാവുന്ന വണ്ടിയെന്ന് പറയുന്നത് KTM-ഉം ബുള്ളറ്റും എന്നൊക്കെ. ആ രണ്ട് വണ്ടികളെ അറിയത്തുള്ളൂ പൊതുവേ ഗേൾസ് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നോക്കാം അവരുടെ നോളജ് എത്ര ഉണ്ടെന്ന് നോക്കാം. റാൻഡമായിട്ട് കുറച്ച് ഗേൾസിനോടൊക്കെ ചോദിച്ചു നോക്കാം എന്തൊക്കെയാണ് അവരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ നോക്കാം. സോ ഗൈസ്, നമ്മൾ കണ്ട 12 ഡയറി മിൽക്കാണ് മേടിച്ചിരിക്കുന്നത്. കണ്ട 12 എണ്ണം ഉണ്ട്, കാണിക്കാം. സോ 12 എണ്ണം നമ്മൾ 12 ആൾക്കാർക്ക് കൊടുക്കാനുള്ള സെറ്റപ്പാണ്. ഇവിടെ ഇപ്പോൾ ഇതുവരെ നോക്കിയിട്ടൊന്നും ആരും കണ്ടില്ല. ഇനി കാണുമ്പോൾ അവരോട് നമ്മൾ ചോദ്യം ചോദിച്ചിട്ട് പറയുന്നവർക്ക് കൊടുക്കുവാണ് കേട്ടോ ഡയറി മിൽക്ക്. റൈസൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. സോ ഗൈസ്, നമ്മളിങ്ങനെ തപ്പി നടക്കുവാണ്. ആരെയും ഇതുവരെ കണ്ടില്ല കേട്ടോ. സമയം ഒരു 12 മണിയായി. ആരെങ്കിലുമൊക്കെ കണ്ടാൽ മതിയായിരുന്നു. ഒന്നും ആരുമില്ലേ? എക്സ്ക്യൂസ് മീ. ഒരു കാര്യം ചോദിക്കാനാണേ. എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ അത് 10K സബ്സ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് നമുക്ക് ഒരു ചോദ്യമുണ്ട്. അപ്പോൾ പറയുവാണെങ്കിൽ ഒരു ചെറിയൊരു സംഭവം. ആര് ബ്രോ, ഒരു കാര്യമായിരുന്നേ ബ്രോ. ഒരു കാര്യം, ഒന്നും പേടിക്കണ്ട. നമ്മൾ യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ അതിന് 10K സബ്സ്ക്രൈബ്. അപ്പോൾ ഈ ബൈക്ക് ഏതാണെന്ന് ഗസ് ചെയ്യാൻ ചോദിക്കുമായിരുന്നു. അപ്പോൾ ബ്രോയുടെ സിസ്റ്ററാണോ ഇത്? ഫ്രണ്ടാ? അപ്പോൾ ഓക്കെ, ഒന്ന് ഗസ് ചെയ്യുമായിരുന്നു. ഒരു ചെറിയ സമ്മാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഏതാ ബൈക്കെന്ന് പറഞ്ഞാൽ മതി. കുഴപ്പമില്ലല്ലോ വീഡിയോ. ഏതാത് ബൈക്കെന്നറിയോ? പൊതുവേ ഇവിടെ ഗേൾസിന് ബൈക്കിനെ പറ്റി വലിയ ധാരണയില്ലെന്നുള്ളൊരു ഇതുണ്ട്, അതുകൊണ്ടേ ചോദിച്ചത്. അപ്പോൾ നമ്മളൊരു വീഡിയോ ഇറക്കാൻ വേണ്ടി വന്നേ. ബ്രോ ആണെങ്കിലും പറഞ്ഞാൽ മതി. കവസൊക്കെ ഏത് മോഡലാന്ന് പറഞ്ഞാൽ മതി ബ്രോ. അറിയോ? 200 അല്ല. വണ്ടിയുടെ വില എത്രയാന്ന് പറഞ്ഞാൽ മതി. കുഴപ്പമില്ല. എന്തായാലും നമ്മൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പേര് നമ്മൾ ഇത് തന്നെ. വെയിറ്റ്, എന്തിയുടെ
രണ്ടുപേർക്കുണ്ട് ഒരു 2 ഓക്കെ. ലാസ്റ്റ് വോയേജർ എന്ന് പറഞ്ഞു. ആ 2 പേരുണ്ട്. നല്ല പേര്. നോക്കിയാ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ ഓക്കെ താങ്ക്സ് ബ്രോ. താങ്ക്സ്. ഒരു മിനിറ്റ് എനിക്ക് ഒരു കാര്യം ചോദിക്കാനാ. വേറൊന്നുമല്ല, ഒരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ഗേൾസിനോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഉത്തരം പറയാൻ ഒരു ചെറിയ സമ്മാനമുണ്ട്. പോവാണോ? നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്? ഗായ്സ്, ഇവിടുത്തെ ഗേൾസിനൊക്കെ പേടിയാന്ന് തോന്നുന്നു. എന്ന് യൂട്യൂബ് ചാനൽ എന്ന് പറയുമ്പോഴേ ഓടുവാണ്. എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അവരോട് ചോദിക്കുമായിരുന്നു. വേണ്ട, പോ. ഒരു ചോദ്യമാണ്. നിൽക്കിക്ക് നമ്മളൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് വരിക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് 10K സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, റിയാക്ഷൻ എടുക്കുകയാണ്. അപ്പോൾ ഗേൾസിനോട് നമ്മൾ പൊതുവെ ഈ ബൈക്ക് ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നവർക്ക് ഒരു ചെറിയ സമ്മാനമുണ്ട്. ഈ ബൈക്ക് ഏതാണെന്ന് അറിയാം? നിഞ്ച അല്ല, നിഞ്ചയല്ല. ഇതിൻ്റെ കറക്റ്റ് മോഡൽ ഏതാണെന്ന് അറിയാമോ? പൊതുവെ ഗേൾസിന് ബൈക്കിനെ പറ്റി അറിയത്തില്ലെന്നുള്ള ഇതില്ലേ. അപ്പോൾ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ കുറേ കവാസാക്കിയാണ് പറഞ്ഞത്. കറക്റ്റാണ്. കവാസാക്കിയുടെ ഏത് മോഡലാണെന്നറിയോ? ഞാൻ പറയാം C ആണ്. Z സീരീസ് വരുന്നതാണ്. അല്ലേട്ടാ, ബൈക്കിന് എത്ര രൂപ വരുമെന്നങ്ങ് ഒന്ന് ഏകദേശം? അല്ല, ഞാൻ പൊതുവെ ഇവിടെ ആരെയും കാണുന്നില്ല. കൊറോണ ആയതുകൊണ്ട് ഇവിടെ സ്കൂളിൽ പോയി ഇതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ആരോട് ചോദിച്ചു? 2 വീട് ചോദിച്ചപ്പോൾ അവർ ഓടിപ്പോയി. ചോദിക്കാൻ ആരുമില്ല. ഒരു കുറച്ച് ഇതുണ്ട്. അപ്പം അല്ല, ഏറ്റവും ഇഷ്ടമുള്ള ബൈക്ക് ഏതാണ്? ആ, ഓടിക്കോ? വണ്ടി ഓടിക്കോ? അതൊക്കെ അറിയാമല്ലേ? നോളേജ് ഉണ്ട് അത്യാവശ്യം. അപ്പം നോളേജ് ഉണ്ട് വണ്ടിയെ പറ്റി. അപ്പം ശരി, ഞാൻ എന്തായാലും നിങ്ങൾക്ക് 2 ചോക്ലേറ്റ് ആണ് കേട്ടോ. വലിയ ഇതൊന്നുമല്ല. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമ്മുടെ ചാനലിൻ്റെ പേര് ലാസ്റ്റ് വോയേജർന്ന് കേട്ടോ. ഇതാണ്, കയറി കണ്ടാൽ മതി. നിങ്ങളുടെ ഈ വീഡിയോ കാണാമായിരിക്കും. എന്നാ 2 പേർക്കുണ്ട്. അപ്പോൾ താങ്ക്സ്. എൻ്റെ പേര് അക്ഷയ്. ഇൻസ്റ്റയിലെ ലാസ്റ്റ് വോയേജർ ഇത് തന്നെയാണ്. അയ്യോ ദാരിദ്ര്യം. അപ്പോൾ ശരി, പോട്ടെ. ഇനി എവിടെയെങ്കിലും കാണുമല്ലോ പിള്ളേരെല്ലാം. ഇവിടെ ഒന്നും ഒരാളെ കാണുന്നില്ല. ആരെയും കാണുന്ന പിള്ളേരൊക്കെ ഓടിപ്പോവാണ്. ഞാനെന്തോ പിടിച്ചു കഴിഞ്ഞാൽ വരുന്ന പോലൊക്കെയാണ്. അത് ഇഷ്ടമുള്ളവരെ നമുക്ക് അറിയത്തില്ലല്ലോ. ഒന്ന് ചോദിക്കാല്ലേ പറയാൻ പറ്റത്തുള്ളൂ. വേറെ അങ്ങോട്ട് ആ റൂട്ട് പോയെല്ലാം കാണുമോ? അപ്പം ശരി, ഓക്കെ. ഒരു മിനിറ്റ്, ഒരു കാര്യം ചോദിക്കാനാണ്. അപ്പോൾ നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് 10K സബ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഗേൾസിനോട് നമ്മളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കേൾക്കോ? അപ്പോൾ ഈ ബൈക്ക് ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ സമ്മാനമുണ്ട്. ഏതൊക്കെ ബൈക്ക് അറിയാം? കേട്ട് ഞാൻ മടുത്തു. ഡ്യൂക്ക് അറിയാം, ബുള്ളറ്റ് അറിയാം, പിന്നെ ഏതൊക്കെ അറിയാം? ബൈക്ക് ഇഷ്ടമാണോ? 2 പേർക്ക് ഇഷ്ടമാണോ? അപ്പോൾ ഈ ബൈക്ക് ഏതാണെന്ന് അറിയത്തില്ലേ? ഇത് കവാസാക്കിയുടെ ആണ്. ഏത് മോഡലാന്ന് വല്ലോ ധാരണയുണ്ടോ? എന്തേലും NS ഒന്നുമല്ല.
എന്തുവാണേലും നമ്മുടെ ചാനൽ വരെ സബ്സ്ക്രൈബ് ചെയ്യുക. ലാസ്റ്റ് വോയേജർ എന്നാണ്. അപ്പോൾ ഇത് നമുക്ക് 10,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഞാൻ വരുമ്പോഴത്തേക്ക് എല്ലാവരും ഓടുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലേ. ഇവിടെ പെമ്പിള്ളേർ കുറവാണ്, അതാണ്. ഇതാ കുഴപ്പമില്ലല്ലോ. ഇത് കവാസാക്കി Z900 എന്ന് പറയും. ഏകദേശം 10,20,000 വരും. ഇതൊക്കെ എന്ത് നമ്മൾ റിയാക്ഷൻ എടുക്കുമല്ലേ, നമുക്ക് വീഡിയോ ഉണ്ട്. അപ്പോൾ ചാനൽ വരെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് വോയേജർന്ന് എൻ്റെ ഇൻസ്റ്റ നോക്കിയാലും കാണാം, ഇത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ശരി ഒന്ന്. പൊതുവേ ഗേൾസ് കുറവാണ്, അല്ലെങ്കിൽ സ്കൂളോ കോളേജോ എന്തെങ്കിലുമൊക്കെ വേണം. ഇന്ന് അതൊന്നും കാണുന്നില്ല. ഞാനിപ്പോൾ 1 മണിക്കൂറായിട്ട് കിടന്ന് കറങ്ങുവാണ്. ആകെ കൊടുത്ത് ഇപ്പോൾ 6 ഡയറി മിൽക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയും കൂടെ നമുക്ക് ടോട്ടൽ ഇനി 6 എണ്ണം കൂടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ബാക്കി ആരെങ്കിലും കാണുവാണെങ്കിൽ നമുക്ക് ചോദിക്കാം. ഈ ബൈക്ക് ഏതാന്ന് പറഞ്ഞാൽ ഒരു ചെറിയ സമ്മാനമുണ്ട്. നമുക്കൊരു 10K സബ്സ് ആയിട്ടുണ്ട് കേട്ടോ. 10,000 സബ്സ് നമ്മുടെ ചാനലിനായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് ഞാൻ ഒരു കുറച്ച് റിയാക്ഷൻ വീഡിയോസ് എടുക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വണ്ടി ഏതാണെന്ന് പറയുവാണെങ്കിൽ ഒരു ചെറിയൊരു സമ്മാനം. ഏതാണെന്നറിയോ? എന്തെങ്കിലും ബൈക്ക് ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമാണോ? അപ്പോൾ ഏത് ബൈക്കാണ് ഇഷ്ടം? RX100. അപ്പോൾ കൊള്ളാം. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങൾ വേറെ മൂടാ, ഞങ്ങൾ 2 സ്ട്രോക്ക് മൂടാ. ഓക്കെ, എല്ലാവർക്കും അതൊക്കെയാണോ? വേറെ ബൈക്കൊന്നും ഇഷ്ടമല്ല? KTM ഒന്നും ഇഷ്ടമല്ല? ഓക്കെ, അപ്പോൾ ഏതാണെന്ന് ബൈക്കെന്നറിയോ? മാരുതി സുസുക്കിയോ? എൻ്റെ പൊന്നോ, ഒരു ചെറിയ ഗസ്സെങ്കിലും നടത്തുക. ഇത് ഏതാ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. പോയാ ഇതറിയത്തില്ലേ? കവാസാക്കി അറിയത്തില്ലേ? അതാണോ? അരുൺ സ്മോക്കി. റിവ്യൂ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വണ്ടി. അപ്പോൾ ബൈക്ക് നിങ്ങൾക്ക് അറിയത്തില്ലേ ഏതാന്ന്? ഇത് കവാസാക്കിയുടെ Z900 എന്ന് പറഞ്ഞൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലാണ് ഇത് ലാസ്റ്റ് വോയേജർ. സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. അല്ല, ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ആരും പറയുന്നില്ല. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ഇഷ്ടമാണല്ലോ അല്ലേ? കുഴപ്പമില്ലല്ലോ. 1 2 3 4 പേരല്ലേ? ഓക്കെ, അപ്പോൾ താങ്ക് യു. ബൈക്ക് 948cc, 125 ഹോഴ്സ് പവർ, ഏകദേശം 260 km/h പോവും. ഏകദേശം 10,20,000. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ലാസ്റ്റ് വോയേജർ. ഇവിടെ ഞാൻ വരുമ്പോൾ എല്ലാവരും ഓടുവാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പേരുണ്ട്, ഇത് ലാസ്റ്റ് വോയേജർ. ഇപ്പോൾ നോക്കിയോ, മൊബൈലുണ്ടെങ്കിൽ നോക്കിക്കോ. നിങ്ങൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഓണമല്ലേ? ഫോട്ടോ ഇത് കാണാം. എൻ്റെ ഇൻസ്റ്റയിൽ ഇത് തന്നെയാണ് കേട്ടോ. ലാസ്റ്റ് നിങ്ങളൊക്കെ ഇവിടെ വെറുതെ വന്നേ? ഓ ഓക്കെ. ഏത് ഇയറാ? കഴിഞ്ഞു. ഓ ഓക്കെ. ഇവിടെ ആരും ഇല്ല പൊതുവെ. കൊറോണ ആയതുകൊണ്ട് എവിടെ കോളേജും ഇല്ല, ഒന്നും ഇല്ലാത്തതുകൊണ്ട്. ഓക്കെ, താങ്ക്സ്. എക്സ്ക്യൂസ് മീ, ഒരു കാര്യം ചോദിക്കുകയാണ്. അല്ല, നമുക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നമ്മൾ ഗേൾസിനോട് റാൻഡമായിട്ട് ബൈക്ക് ഏതാണെന്ന് പറയുന്നവർക്കൊരു ചെറിയ സമ്മാനമുണ്ട്. അപ്പോൾ ബൈക്ക് ഇഷ്ടമാണോ? അപ്പോൾ ഈ ബൈക്ക് ഏതാണെന്നറിയോ? എന്തെങ്കിലും ഒരു ഐഡിയ? കവാസാക്കി എന്നറിയാം, അതവിടെ എഴുതി വെച്ചിട്ടില്ലേ? ബൈക്ക് മോഡൽ ഏതാണെന്നറിയോ? ഈ ബൈക്ക് കണ്ടിട്ടുണ്ടോ?
അറിയില്ലല്ലേ? ഓക്കെ ഓക്കെ, ആ കുഴപ്പമില്ല. രണ്ടുപേർക്കും ഒരു ചെറിയ ഗിഫ്റ്റ് ഉണ്ട്. ആ കുട്ടി ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് തീർന്നു. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ 10,000 സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ അപ്പം നമ്മൾ ചെറുതായിട്ട് ആൾക്കാർക്ക് അങ്ങോട്ട് കുറച്ച് കാര്യം കൊടുക്കണം. അപ്പം അയ്യോ ഐസാണ് പറഞ്ഞാൽ അതിനും കൊടുത്തേക്ക്. എന്തേ പോയാ? എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഇതാണ്. അപ്പോൾ 10K സബ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഗീവ് അവേ ആയിട്ട് കൊടുക്കുവാണ് കുറച്ച് നേരം. അപ്പം ഓരോരുത്തരോട് ചോദിക്കുന്നുണ്ട്, ആരും ഇതൊരു ഉത്തരം പറഞ്ഞില്ല. അപ്പം എല്ലാവർക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങളാണ് ലാസ്റ്റ് 2 പേര്. എന്നാ മേടിക്കുന്നത് മുട്ടായല്ലേ, വേറെ ഒന്നും ഇല്ലല്ലോ. മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ? അമ്മച്ചി അങ്ങനെ നമ്മുടെ ചോക്ലേറ്റ്സ് എല്ലാം തീർന്നിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ 12 ചോക്ലേറ്റ്സും തീർന്നിരിക്കുകയാണ് ഗൈസ്. ലാസ്റ്റ് കിട്ടിയവരാണ്. ഓക്കെ, ലാസ്റ്റ് കിട്ടിയവരാണ്. വാടാ. അപ്പോൾ നമ്മുടെ 12 ചോക്ലേറ്റും കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. 12 ചോക്ലേറ്റും നമ്മൾ അവർക്ക് കൊടുത്തിരിക്കുകയാണ്. ഞാനിത് വെറുതെ ചോദ്യം ചോദിച്ചതെന്നൊക്കെ പറഞ്ഞാൽ അതൊരു ജസ്റ്റ് ഫോർ എ ഫോർമാലിറ്റിയാണ്. കാരണം പൊതുവേ ആർക്കും അങ്ങനെ ഗസ് ചെയ്യാറില്ല പൊതുവെ. സോ ഗൈസ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കൂടുതൽ റിയാക്ഷൻസും റിവ്യൂസും മോട്ടോർ ബൈക്ക് സ്റ്റഫ്സുമായിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. അതുവരെ ദിസ് ഇസ് ലാസ്റ്റ് വോയേജ്. സീ ഇൻ ദ നെക്സ്റ്റ് വീഡിയോ.